നമസ്കാരം. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമായ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് ആർക്കൈയിലേക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷനാണ് നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപേക്ഷ ഫീസ് ഇല്ലാതെ തന്നെ വിവിധ തസ്തികകളിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മിനിമം വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് 7ാം ക്ലാസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കേരളത്തിലാണ് നിലവിൽ ഇപ്പോൾ ജോലി ഒഴിവുകൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. 32,560 രൂപ വരെ മാസശമ്പളം ലഭിക്കുന്ന ജോലിയും കൂടെയാണ്. വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏതൊക്കെ വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്, പ്രായപരിധി, സ്കെയിൽ ഓഫ് പേ, അപേക്ഷിക്കേണ്ട വിധം, അപേക്ഷാ ഫീസ് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, സെലക്ഷൻ പ്രൊസീജിയർ എന്നിവയാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോകളും നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുകയുള്ളൂ. വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമായ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് ആർക്കൈയുടെ പ്രൊജക്ട് മാനേജ്മെന്റ് യൂണിറ്റ് PMUയിലേക്ക് വിവിധ തസ്തികകളിലേക്കുള്ള വേക്കൻസികളാണ് നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. വിവിധ തസ്തികകളിലായിട്ട് ഇപ്പോൾ അവർ ഓൺലൈൻ അപേക്ഷകളാണ് ക്ഷണിക്കുന്നത്. അവർ സെന്റർ ഫോർ മാനേജ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ CMDയുടെ ആഭിമുഖ്യത്തിലാണ് നിലവിൽ ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട രീതി ഓൺലൈൻ ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട സമയത്ത് നിങ്ങൾ ഏതൊക്കെ ഡോക്യുമെന്റുകളാണ് അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടത്, ഓരോ ഡോക്യുമെന്റുകളും ഏതൊക്കെ സൈസിലും ഏതൊക്കെ ഫോർമാറ്റുകളാണ് അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടത് എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് അവർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. അതെല്ലാം വെച്ച് തന്നെ അവർ ചോദിച്ചിട്ടുള്ള എല്ലാ റെലവൻറ്റ് ഡോക്യുമെന്റുകളും സർട്ടിഫിക്കറ്റും വെച്ച് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രമിക്കണം എന്നുകൂടി ഓർപ്പിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കാൻ തുടങ്ങുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 13/4/2022 രാവിലെ 9 മണി മുതലാണ്. ഇപ്പോൾ ഓൾറെഡി ഓപ്പൺ ആണ്. നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി 27/4/2022 വൈകുന്നേരം 5 മണിയാണ്. അതിന് മുമ്പായിട്ട് തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ കൂടി ശ്രമിക്കണം എന്നുകൂടി ഓർപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ വേക്കൻസിയും അവർ പ്യൂർലി കോൺട്രാക്ട് ബേസിലുള്ള ഒഴിവുകളാണ്, താൽക്കാലിക നിയമനമാണ് എന്നുകൂടി ഓർപ്പിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വേക്കൻസി ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് വേക്കൻസിയുടെ ഒരു ഡീറ്റെയിൽഡ് ചാർട്ടപ്പാണ് നമുക്കിപ്പോൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ കാണാനും സാധിക്കുന്നതാണ്. ചെക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ തസ്തികയായിട്ടുള്ള IT ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഒരു വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് PMU തിരുവനന്തപുരമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് കമ്പ്യൂട്ടർ സയൻസിലുള്ള MTechോ MEയോ Btechോ BEയോ MCAയോ MSc യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള 30 വയസ്സാണ്. മന്ത്ലി റെമ്യൂണറേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 32,560 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിട്ടുമുള്ളത്. അതുപോലെ തന്നെ അടുത്ത തസ്തികയായിട്ടുള്ള ക്ലർക്ക് എന്ന് പറയുന്ന തസ്തികയിലേക്ക് 2 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് തിരുവനന്തപുരവും കോട്ടയവുമാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ട് പ്രിഫറൻസ് നൽകുന്നത് തിരുവനന്തപുരവും കോട്ടയം ജില്ലയിലുള്ള കാൻഡിഡേറ്റ്സിനായിരിക്കും എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് SSLC എക്സാമിനേഷൻ പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനോട് തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള 25 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ഈ തസ്തികയിലേക്കുള്ള റെമ്യൂണറേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 21,175 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിട്ടുമുള്ളത്. അതുപോലെ തന്നെ അടുത്ത തസ്തികയായിട്ടുള്ള കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് 2 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും തൃശ്ശൂർ ജില്ലയിലുമുള്ള ഡിസ്ട്രിക്റ്റിലുള്ള എംപ്ലോയീസിനാണ് പ്രിഫറൻസ് നൽകുക എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഒരു വേക്കൻസി തിരുവനന്തപുരത്തിലേക്കും ഒരു വേക്കൻസി തൃശ്ശൂരിലുമാണുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് SSLC 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ അതിനോട് തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ KGT ഹയർ ഗ്രേഡോ അല്ലെങ്കിൽ KGT ലോവർ ഗ്രേഡ് സർട്ടിഫിക്കേഷനോ ഉണ്ടായിരിക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനോട് തത്തുല്യ യോഗ്യത ഉണ്ടെങ്കിൽ ഈ തസ്തികകളിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് അവർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള 25 വയസ്സാണ്. മന്ത്ലി റെമ്യൂണറേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 21,175 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിട്ടുമുള്ളത്. അടുത്ത തസ്തിക എന്ന് പറയുന്ന ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന തസ്തികയാണ്. 2 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വേക്കൻസി തിരുവനന്തപുരത്തിലേക്കും ഒരു വേക്കൻസി കോട്ടയത്തിലേക്കുമാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തിരുവനന്തപുരത്തിലും കോട്ടയം ജില്ലയിലുമുള്ള എംപ്ലോയീസിനാണ് പ്രിഫറൻസ് നൽകുക എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത്
7ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനോട് തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഗ്രാജുവേഷൻ പാസ്സാകാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഗ്രാജുവേഷൻ അക്വയർ ചെയ്യാൻ പാടില്ല എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 25 വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. മന്ത്ലി റെമ്യൂണറേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 18,390 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിട്ടുമുള്ളത്. ഡീറ്റെയിൽ ചാർട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ദയവായിട്ട് അതുകൂടെ ചെക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വേക്കൻസികൾ എന്ന് പറയുന്നത് പ്യൂർലി കോൺട്രാക്ട് ബേസിലുള്ള വേക്കൻസിയാണ്. 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് 2 വർഷത്തെ പീരീഡിലുള്ള കോൺട്രാക്റ്റിലാണ് അവർ വേക്കൻസികൾ ക്ഷണിക്കുന്നത് എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ദയവായിട്ട് അതുകൂടെ ചെക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ അവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർ ചോദിച്ചിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയയുടെ കട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് നൽകിയിട്ടുള്ളത് 1/4/2022 ആണ് എന്നുകൂടി ഓർപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് അവർ ചോദിച്ചിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ പ്രകാരം നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അപേക്ഷകൾ സമർപ്പിച്ചതിന് ശേഷം എലിജിബിൾ ആയുള്ള കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം റിട്ടൺ എക്സാമിനേഷന്, ഗ്രൂപ്പ് ഡിസ്കഷന്, പേഴ്സണൽ ഇന്റർവ്യൂ എന്നിവ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടായിരിക്കുക എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ഫോട്ടോഗ്രാഫ് അതോടൊപ്പം തന്നെ സിഗ്നേച്ചർ എന്നിവ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട്. ഇവയുടെ സൈസ്, ഫോർമാറ്റ്, ഏത് രീതിയിലാണ് ഇവ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാനും സാധിക്കുന്നതാണ്. ദയവായിട്ട് അതുകൂടെ ചെക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ഐ ഡി, മൊബൈൽ നമ്പറും വെച്ചിട്ട് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ എന്നുകൂടി ഓർപ്പിക്കുന്നു. കാരണം നിങ്ങളുമായിട്ടുള്ള ഫ്യൂച്ചർ അപ്ഡേറ്റുകളെല്ലാം തന്നെ നിങ്ങളുടെ റിട്ടൺ എക്സാമിനേഷനുള്ള കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെ ഡീറ്റെയിൽസ് എന്നിവയെല്ലാം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ഐ ഡി, മൊബൈൽ നമ്പർ വഴിയും അതോടൊപ്പം തന്നെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയായിരിക്കും എന്നുകൂടി ഓർപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ സമർപ്പിക്കാൻ കൂടെ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട ലിങ്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കത് ആക്സസ് ചെയ്യാനും സാധിക്കുന്നതുമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒരുപക്ഷെ അവർക്കും ഇത് ഉപകാരപ്രദമായേക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും നാളും നൽകി വരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. അടുത്ത പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇറ്റ്സ് സൈനിങ് ഓഫ് ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി.